യേശുവിനെത്രയും സ്നേഹിക്കപ്പെടുന്ന എൻ്റെ കൂട്ടുകാരൻ, നാം ഇന്ന് ധ്യാന വിഷയമാക്കുവാനായിട്ട് പോകുന്നത് മത്തായിയുടെ സുവിശേഷം 24:32-44 വരെയുള്ള തിരുവചന ഭാഗമാണ്. നമ്മൾ മലയാളികൾ കഴിഞ്ഞ കുറച്ച് വർഷങ്ങൾക്കുള്ളിൽ നീണ്ട സങ്കടകരമായ ദുരിത കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കുകയായി. നിപ്പ വൈറസ്, പ്രളയം, കൊറോണ, ഉരുൾപൊട്ടൽ, അങ്ങനെ ഭീതിതമായ സങ്കട കാഴ്ചകളുടെ ഒരു നീണ്ട നിര തന്നെ നമ്മുടെ ഓർമ്മയുണ്ട്. ഈ സംഭവങ്ങളെല്ലാം നടക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രീയ നേതാവിൽ നിന്നും നാം ശ്രവിച്ച ഒരു വാചകം വളരെ ശ്രദ്ധേയമാണ്. പേടി വേണ്ട, ജാഗ്രത മതി. പേടി വേണ്ട, ജാഗ്രത മതി. ഇന്നത്തെ വചനഭാഗത്തോട് ചേർത്ത് ഈ വാക്കുകൾ ശ്രദ്ധിക്കണം എന്ന് കരുതുന്നു. എന്താണ് പേടിയും ജാഗ്രതയും തമ്മിലുള്ള വ്യത്യാസം? പേടി ഒരു റിയാക്ഷനാണ്. അപ്രതീക്ഷിതമായ ഒരു സംഭവത്തോട് നാം പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു രീതിയാണ്. അതൊരു വെപ്രാളമാണ്. ജാഗ്രത എന്നത് ഒരു ഒരുക്കമാണ്. പ്രതീക്ഷിച്ച് കാത്തിരിക്കുന്ന ഒന്നിനു വേണ്ടിയുള്ള സ്വയം സജ്ജമാകണം. പേടി ഒത്തിരി പേരുടെ ജീവൻ എടുത്തെന്നും ജാഗ്രത ഒത്തിരി പേരുടെ ജീവനെ ചേർത്ത് പിടിച്ചെന്നും നാം കണ്ടവരാണ്. നമ്മുടെ ആത്മീയ ജീവിതത്തിനും ഇതൊരു ഉത്തമ ഉദാഹരണമാണ്. പലപ്പോഴും പേടിയുടെ ആത്മീയതയാണ്. പലപ്പോഴും എന്തൊക്കെയോ വെപ്രാളത്തിൽ കാട്ടിക്കൂട്ടി ദൈവത്തെ പ്രീതിപ്പെടുത്താനുള്ള തിരക്കിലാണ് നാം എല്ലാവരും. പേടിയാണ് രക്ഷപ്പെടാനുള്ള ഒരു വെപ്രാളമാണ്. എൻ്റെ ജോലിയിൽ ഞാൻ സക്സസ് ആകുമോ എന്നുള്ളൊരു ഭയം, ഞാൻ എഴുതിയ പരീക്ഷയിൽ വിജയിക്കുമോ എന്നുള്ളൊരു പേടി, എൻ്റെ അസുഖം മാറുമോ എന്നുള്ളൊരു പേടി, ഇങ്ങനെയുള്ള പേടിപ്പെടുത്തുന്ന സംഭവങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാനായിട്ടുള്ള ഒരു എമർജൻസി നമ്പറായിട്ടാണോ ഞാൻ ദൈവത്തെ കാണുന്നത്? അല്ലെങ്കിൽ എൻ്റെ ആവശ്യ നിമിഷങ്ങളിൽ മാത്രം വിളിക്കുന്നവനായിട്ടാണോ ഞാൻ ദൈവത്തെ കാണുന്നത്? അതോ ദൈവത്തിന് വേണ്ടി ഒരുങ്ങിയിരിക്കുന്ന ഒരു നല്ല മകനായി, മകളായിട്ടാണോ ഞാൻ ആയിരിക്കുന്നത്? എവിടെയോ കേട്ടു മറന്ന ഒരു വാചകം ഞാൻ ഓർത്തു പോകുകയാണ്. ഗോഡ് ഈസ് എ ഫ്രീക്വൻസി, ജസ്റ്റ് ട്യൂൺ ടു ഇറ്റ്. ദൈവത്തിനും ദൈവസ്വരത്തിനുമായിട്ട് നമ്മുടെ ജീവിതത്തെ ട്യൂൺ ചെയ്യുന്ന, ഒരുക്കുന്ന ഒരു പ്രക്രിയയാണ് ജാഗ്രത. ആത്മീയ പിതാക്കന്മാർ ഇതിനെ ദൈവസാന്നിധ്യ ബോധ്യം എന്നൊക്കെ വിളിക്കാറുണ്ട്. ഇപ്രകാരം ജാഗ്രതയുള്ളവരായിരിക്കുവാനായിട്ട് രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വചനഭാഗങ്ങൾ നമുക്കായി നൽകുന്നത്. ഒന്ന്, തളിരിടുന്ന മരങ്ങളെപ്പറ്റി. രണ്ട്, നോഹയുടെ പെട്ടകത്തെ പറ്റിയുമാണ്. ആദ്യത്തേത് മരത്തെപ്പറ്റിയാണ്. അത്യാവശ്യം കൃഷിയൊക്കെ അറിയാവുന്ന സുഹൃത്തുക്കൾ നമ്മുടെ ഇടയിലുമുണ്ട്. അവർക്കറിയാം എന്തുകൊണ്ടാണ് മരങ്ങൾ ഇല പൊഴിക്കുന്നത്. ഇലയിലൂടെ നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ജീവരസത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇലകൾ കൊഴിക്കുന്നത്. ഇതുപോലെ നമ്മുടെ ജീവിതത്തിൽ നിന്നും ദൈവിക രഹസ്യത്തെ, ദൈവിക സാന്നിധ്യത്തെ നഷ്ടപ്പെടുത്തുവാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ നാം ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിൽ നിന്നും നമ്മുടെ പരിശുദ്ധാത്മാവിനെ പറിച്ചു മാറ്റുന്ന ചില കാര്യങ്ങൾ ഉപേക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അത് നമ്മുടെ ദുശീലമാകാം, അനാവശ്യ ആഡംബരമാകാം, നമ്മുടെ ചില തെറ്റായ സുഹൃത്ത് ബന്ധങ്ങളാകാം. ഇവയെല്ലാം ഉപേക്ഷിക്കുക എന്നതാണ് ജാഗ്രതയുടെ ഒന്നാമത്തെ പടി. ഓർക്കുക, പരിശുദ്ധാത്മാവിനെ, ജീവൻ്റെ രഹസ്യത്തെ നഷ്ടപ്പെടുത്തുവാൻ സാധ്യതയുള്ള ചില കാര്യങ്ങൾ നാം ഉപേക്ഷിക്കുക. രണ്ടാമത്തേത് നോഹയുടെ പെട്ടകമാണ്. പെട്ടകത്തിനുള്ളിലെ ജീവനുകളെ സംരക്ഷിക്കുന്നതിനായിട്ട് നോഹ അതിന് ഉതകുന്ന ശക്തമായ ഒരു പെട്ടകം രൂപപ്പെടുത്തി. ഇതുപോലെ നമ്മുടെ ഉള്ളിലെ ദൈവിക ചൈതന്യത്തെ, ദൈവിക സ്നേഹത്തെ സംരക്ഷിക്കുന്നതിനായിട്ട് ശക്തമായ ഒരു കൂടാരം നാം പണിയേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് കുർബാനയിലും കുമ്പസാരയിലും കുമ്പസാരത്തിലും പങ്കെടുക്കുക, നല്ല സുഹൃത്ത് ബന്ധങ്ങൾ സ്ഥാപിക്കുക, നല്ല പുസ്തകങ്ങൾ വായിക്കുക, നല്ല ശീലങ്ങൾ വളർത്തിയെടുക്കുക. ഇവയെല്ലാം നോഹയുടെ പെട്ടകം പോലെ നമ്മുടെ ഉള്ളിലെ ദൈവിക സ്ഥാനത്തെ സംരക്ഷിക്കുവാൻ അത് മുതൽ കൂട്ടാവുകയും ചെയ്യും. അതുകൊണ്ട് ഇന്നത്തെ സുവിശേഷം നമ്മെ ഓർമ്മപ്പെടുത്തുന്നത് പോലെ ദൈവത്തിനായിട്ട് ഒരുങ്ങിയിരിക്കാം, ഒരുക്കമുള്ളവരായിരിക്കാം, അതിനായിട്ട് ജാഗ്രതയുള്ളവരായിരിക്കാം. ഇങ്ങനെ നമ്മുടെ ഉള്ളിലെ ദൈവിക ജീവനെ സംരക്ഷിക്കുന്നതിനായിട്ട് നാം ചില കാര്യങ്ങൾ ത്യജിക്കുവാനും ചില കാര്യങ്ങൾ സ്വാംശീകരിക്കുവാനുമായിട്ട് തയ്യാറെടുക്കുക. ഒളിമ്പിക്സ് ജേതാവായ ഉസൈൻ ബോൾട്ട് പറയുന്നുണ്ട്, ഞാൻ 9 സെക്കൻഡ് ഓടുന്നതാണ് നിങ്ങൾ കണ്ടിട്ടുള്ളത്. പക്ഷേ ഈ 9 സെക്കൻഡ് ഓടുന്നതിനായിട്ട് നീണ്ട 12 വർഷത്തെ ഒരുക്കം എനിക്ക് ആവശ്യമായി വന്നിട്ടുണ്ട്.
അദ്ദേഹത്തിന് വെറും 9 സെക്കൻഡ് ഓടുന്നതിനായിട്ട് നീണ്ട 12 വർഷത്തെ ഒരുക്കം ആവശ്യമായിരുന്നുവെങ്കിൽ, നിത്യതയ്ക്ക് വേണ്ടി എത്രമേൽ ഒരുക്കം നമുക്ക് ആവശ്യമാണ്. അതുകൊണ്ട് ജാഗരൂകതയുള്ളവരായിരിക്കാം, ഒരുക്കമുള്ളവരായിരിക്കാം. ഈ കൃപയ്ക്ക് വേണ്ടി നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം.